നിങ്ങൾ തൊഴിലില്ലായ്മ ഫേസ് ചെയ്യുന്നവരാണ്. നിങ്ങളുടെ വയസ്സ് നിങ്ങൾക്കൊരു ജോലി ലഭിക്കുവാൻ തടസ്സമായി മാറുകയാണ്. നിങ്ങൾ +2 ഡിഗ്രിയോ കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഒരു ജോലി ലഭിക്കാതിരിക്കുകയാണ്. നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് ട്രെയിനിങ് ലഭിച്ച് ഓട്ടോമൊബൈൽ രംഗത്ത് നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഹിരൺസ് കരിയർ അക്കാദമി ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഹിരൺസ് കരിയർ അക്കാദമിയുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നിങ്ങളെ റിക്രൂട്ട് ചെയ്യുകയും നിങ്ങൾക്ക് പേഴ്സണലായിട്ടും പ്രൊഫഷണലായിട്ടും നിങ്ങൾക്ക് ട്രെയിനിങ് തരികയും നിങ്ങളുടെ കേപ്പബിലിറ്റി അനുസരിച്ച് ഓട്ടോമൊബൈൽ രംഗത്ത് വിവിധ ഡീലർഷിപ്പുകളിൽ നിങ്ങൾക്ക് 100% ജോലി ഉറപ്പു നൽകുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ ട്രെയിനിങ്ങിനായിട്ട് ഹിരൺസ് കരിയർ അക്കാദമി നിങ്ങളിൽ നിന്ന് യാതൊരു ട്രെയിനിങ് ഫീസും ഈടാക്കുന്നില്ല. ഇതൊരു അവസരമായി കണക്കാക്കി നിങ്ങൾ ഓരോരുത്തരും ഹിരൺസ് കരിയർ അക്കാദമിയുടെ ഭാഗമാകുക, ഈ ട്രെയിനിങ്ങിൽ പങ്കുചേരുക, നിങ്ങൾക്ക് നല്ല ജോലി ഉറപ്പുവരുത്തുക. താങ്ക് യു.